ഹലോ മൈ ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ മാഡ് മദർ. എങ്ങനെ പോണു? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഞാൻ മലബാർ നട്ട് അന്വേഷിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. കുറേ ദൂരം ഇങ്ങോട്ട് നടന്നു, പക്ഷെ എവിടെയും സാധനം കണ്ടില്ല. പക്ഷെ ഞാൻ കണ്ടുപിടിക്കും, കാരണം നമ്മുടെ നാട്ടിൽ കേരളത്തിൽ അതില്ലെങ്കിൽ പിന്നെ അത് എവിടെ ഉണ്ടാവുക. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ നടന്നു പോയിട്ട് എവിടെയെങ്കിലും കണ്ടുപിടിക്കും, എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുകയും ചെയ്യും. അപ്പം ഞാനിപ്പോൾ അത് അന്വേഷിച്ച് ഇറങ്ങി കുറേ ദൂരം ഇവിടെ എത്തി കണ്ടില്ല. അപ്പം എനിക്ക് സങ്കടമായി, കാരണം എൻ്റെ വീട് വയനാട്ടിലാണ്. അവിടെയൊക്കെ ഇഷ്ടം പോലെയാണ് ഈ മലബാർ നട്ട്. പക്ഷെ ഇവിടെ ഞാൻ പാലക്കാട് ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. പക്ഷെ ഇവിടെ നിന്ന് ഞാൻ കുറച്ചിങ്ങനെ നടന്നപ്പോൾ ഇവിടെ കാണാനില്ല. ഉണ്ടാവുമായിരിക്കും കേട്ടോ, ഉണ്ടാവുമായിരിക്കും. എന്തായാലും ഞാൻ ഈ മലബാർ നട്ട് അല്ലെങ്കിൽ ആടലോടകം അന്വേഷിച്ച് വന്നത് എന്തിനാണെന്നറിയോ? കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടർ പറഞ്ഞു, ജ്യോതി, ആടലോടകം കഫക്കെട്ടിന് നമുക്ക് ഉപയോഗിക്കാം. എങ്ങനെ? അത് പറഞ്ഞു തന്നിട്ടുണ്ട്, ഞാൻ പറഞ്ഞുതരാം. വിട്ടുമാറാത്ത കഫക്കെട്ട്, ചുമ, ഇതിന് രണ്ടിനും ആടലോടകം ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു മെഡിസിനാണ്. ഓക്കെ, അപ്പം അതെന്തായാലും ജ്യോതി ഒരു എപ്പിസോഡിൽ പറയണം എന്ന് എന്നോട് പറഞ്ഞു. ഒരു ഡോക്ടറാണ് പറഞ്ഞത്. നീ ഇടുന്ന വീഡിയോ 10 പേര് കണ്ടാലും മതി, 10 പേർക്ക് അത് ഗുണം ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കുട്ടി എന്ന് പറഞ്ഞിട്ടാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ എന്തായാലും ഇന്നത്തെ വീഡിയോ ആടലോടകത്തെക്കുറിച്ച് തന്നെ പറയാമെന്ന് വിചാരിച്ചത്. ഓക്കെ, ഈ ആടലോടകം നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു ഔഷധം തന്നെയാണ്, എല്ലാവർക്കും അറിയാം. പിന്നെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത് എല്ലാത്തരം അസുഖങ്ങൾക്കും ഉപയോഗിക്കുന്ന കാര്യമൊക്കെ നമുക്കറിയാം. ഇതൊരു കുറ്റിച്ചെടിയാണ്, എല്ലാവരുടെ വീട്ടിലും മിക്കവാറും വേലിയിലൊക്കെ ഇത് കാണും. ഇതിന് അങ്ങനെ പ്രത്യേകിച്ച് കാലാവസ്ഥയൊന്നും ഇല്ലല്ലോ, എല്ലാ കാലാവസ്ഥയിലും ഇത് ഉണ്ടായിക്കോളും. അതുകൊണ്ട് ഈ ചെടിക്ക് അത്ര ക്ഷാമമൊന്നുമില്ല. പിന്നെന്താ വെച്ചാൽ ഈ എന്താ പറയുക, മൃഗങ്ങളൊന്നും ഇത് കടിക്കില്ല, പശുവും ആടും ഒന്നും ഇത് തിന്നില്ല ഇതിൻ്റെ ഒരു മണം കാരണം. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട, ഇത് സുഖമായിട്ട് ഉണ്ടായിക്കോളും. അപ്പം നമുക്കതൊരു ഉപകാരമാണ്, കാരണം നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് അവൈലബിൾ ആണ്, കേരളത്തിൽ പ്രത്യേകിച്ച്. പിന്നെ ഇത് കഴിക്കുന്നതുകൊണ്ട് വേറെ സൈഡ് ഇഫക്ട്സ് ഒന്നുമില്ല, ഒരു പാർശ്വഫലങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഇത് കഴിക്കാൻ നിങ്ങൾ പേടിക്കുകയും വേണ്ട. ഓക്കെ, വിട്ടുമാറാത്ത കഫത്തിനും ചുമയ്ക്കും ഇത് ഉപയോഗപ്രദമാണെന്നാണ് ഇപ്പം ഞാൻ പറയുന്നത്. അതല്ലാതെ വേറെ കുറേ അസുഖങ്ങൾക്ക് ഇത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പം റീസെൻ്റ് ആയിട്ട് നമ്മൾ ഒരുപാട് പേര് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകുന്നത് ഈ കഫക്കെട്ടും ചുമയായിട്ടാണ്. അതുകൊണ്ടാണ് ഇപ്പം അത് മാത്രം സ്പെസിഫൈ ചെയ്ത് ഇവിടെ ഞാൻ പറഞ്ഞത്. ആടലോടകത്തിൻ്റെ വേരും തണ്ടും പൂവും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇലയിൽ വാസസിൻ എന്ന് പറയുന്നൊരു ആൽക്കലോയിഡ് ഉണ്ട്. ഇലയേക്കാളും കൂടുതൽ ഇതിൻ്റെ വേരിൻ്റെ ഔട്ടർ കവറിങ്ങിൽ വാസസിൻ എന്ന് പറയുന്നൊരു ആൽക്കലോയിഡ് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ശ്വാസകോശത്തിൻ്റെ ഈ സങ്കോച വികാസത്തെ വർദ്ധിപ്പിക്കുന്നത്. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെയാണ് ആയുർവേദത്തിൽ ഒരുവിധം എല്ലാ ശ്വാസ സംബന്ധമായ ശ്വാസമുട്ടൽ പോലുള്ള പല അസുഖങ്ങൾക്കുള്ള മെഡിസിനിൽ ഇതൊരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് മാറുന്നത്. അപ്പം നമുക്കിപ്പോൾ ഇത് കഫക്കെട്ടിന് എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നിപ്പോൾ നോക്കാൻ പോകുന്നത്. കഫക്കെട്ടിന് ഉപയോഗിക്കുന്ന കാര്യം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം എങ്ങനെയാന്ന്. പിന്നെ നമുക്കിത് ഞാൻ വേറൊരു കാര്യം കൂടി അതിൻ്റെ കൂടെ പറയാം. ഈ പീരീഡ്സ് ആവുന്ന സമയത്ത് സ്ത്രീകൾക്കും ഈ പെൺകുട്ടികൾക്കൊക്കെ ഭയങ്കരമായ വയറുവേദനയും പിന്നെ ഓവർ ബ്ലീഡിങ്ങും ഉണ്ടാവുന്നത് ഇപ്പോൾ ഒരു സർവ്വസാധാരണമായ ഒരു കേസാണ്. അപ്പം അത് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ഈ ആടലോടകത്തിൻ്റെ ഇല ഇടിച്ച് പിഴിഞ്ഞിട്ട് അതിൻ്റെ നീരിൽ ശർക്കര കുറച്ച് ചേർത്തിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ പീരീഡ്സ് ആവുന്നതിൻ്റെ 2 ദിവസം മുമ്പ് മുതൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുടിച്ചിട്ടുണ്ടെങ്കിൽ ആ വയറുവേദനയും ഈ ഓവർ ബ്ലീഡിങ്ങും ഒന്ന് കുറഞ്ഞു കിട്ടും. അപ്പം അങ്ങനെ ഒരു ഉപകാരമുണ്ട്, കുറേ ഉപകാരമുണ്ട്. പക്ഷെ അതും കൂടി ഞാനൊരു അത്യാവശ്യ കാര്യമായതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഓക്കെ, അപ്പോഴേ ഞാൻ ആടലോടകം അന്വേഷിച്ചപ്പോൾ കുറേ ദൂരം നടന്നു, കണ്ടില്ല. പക്ഷെ ഇനിയും കുറച്ച് ദൂരം കൂടി എന്തായാലും ഞാൻ പോയി നോക്കും, കാരണം എന്തായാലും ഞാൻ വീഡിയോ ഇതുവരെ ഷൂട്ട് ചെയ്തല്ലോ. ഇനിയിപ്പോൾ അത് കാണിച്ചിട്ട് അത് എങ്ങനെ ഉണ്ടാക്കുന്നതും കൂടി പറഞ്ഞു തന്നില്ലെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ട് കുറച്ച് ദൂരം കൂടി പോയി നോക്കുകയാണ്. ഇപ്പോൾ 1 കിലോമീറ്റർ നടന്നിട്ടുണ്ട് എന്തായാലും, ഇനി കുറച്ച് ദൂരം കൂടി നടക്കാൻ പോവുകയാണ്. ഓക്കെ, ഞാൻ ആടലോടകം അന്വേഷിച്ചിട്ട് മലബാർ നട്ട് അന്വേഷിച്ചിട്ട് കുറേ ദൂരം നടന്ന് ഇപ്പം നമ്മളൊരു 1.5 കിലോമീറ്റർ മുമ്പോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒന്നും കാണാനില്ല. എനിക്ക് സങ്കടമുണ്ട്, എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. നോക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. ഞങ്ങൾ വയലിലേക്കൊക്കെ വന്നു, ഇനിയിപ്പോൾ വയലിലെങ്ങാനും ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടേ. എൻ്റെ വീട് അങ്ങ് ദൂരെയാണ്, അത് ആ അറ്റത്ത് കാണുന്ന തെങ്ങിൻ്റെ ഒക്കെ കുറേ ബാക്കിലാണ്. അപ്പം ഞാൻ ഈ തോട്ടത്തിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ നടന്നു വന്നു. പാമ്പോ?
ചേച്ചി ആടലോടകം പാവം എനിക്ക് വേണ്ടി ആടലോടകം തപ്പാൻ പോയതാണ്. പക്ഷെ പാമ്പിനെ കണ്ടു എന്നാ പറയുന്നത്. എവിടെ ചേച്ചി? എവിടെ? പുല്ലിന്റെ ഇടയില് എന്റെ കൈന്റെ നേരെ നോക്കി. ആ പുല്ലിന്റെ ഇടയിൽ പോണ്ട് സാധനം. ഇത്ര നേരം ഇര പിടിച്ചിട്ട് ഇവിടെ കിടക്കണ്ടായിരുന്നു. ചേച്ചി കണ്ടില്ല. പോയി ആ പുല്ലിന്റെ ഇടയിൽ. അപ്പൊ ഞാൻ ആടലോടകം അന്വേഷിച്ചിട്ട് പിന്നെ ഇതാണ്ടോ ടൗൺ എത്തി. ഇതാ കാണിച്ചു തരാം. അതവിടെ പെട്രോൾ പമ്പ് എത്തി. മെയിൻ റോഡിലെത്തി ഞാൻ. അതാ കണ്ടോ പെട്രോൾ പമ്പ് എത്തി. മലബാറിനെട്ട് അന്വേഷിച്ചിട്ട്. മലബാറിനെട്ട് ഞാൻ പാലക്കാട് അന്വേഷിച്ചിട്ട് വല്ല കാര്യമുണ്ടോ അല്ലേ? എന്തായാലും ഒരു പരുന്ത് വന്നിരുന്നു. എന്നിട്ട് പറ, പിന്നെന്താ പറയണ്ടേ? ഒരു കഥയാണ്. പരുന്ത് വന്നിരുന്നു, പിന്നെയും പറന്നു വന്നിരുന്നോ? അതാ പരുന്ത് പറന്ന് പോയി. ഒരു പാമ്പിനെ അന്വേഷിച്ച് വന്നതാണ്. പാമ്പിനെ പിടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഷൂട്ടിംഗ് ചെയ്യുമ്പോ ഞങ്ങൾ പെട്ടെന്ന് കണ്ടപ്പോ എടുത്തതാണ്. പിന്നെ എനിക്ക് എവിടെയും കിട്ടിയില്ല. കിട്ടിയോ? കിട്ടി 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 കിട്ടി. അമ്പോ ഇതാ. അപ്പൊ ഇത്ര നീളം ഇത്തിരി വീതി ഉണ്ട്. കൊറേ കിട്ടിയിട്ടുണ്ട് നമുക്ക്. കൊറേ ദൂരം നടന്നിട്ട് കൊറേ നേരം കഴിഞ്ഞിട്ട് എന്തിനാണ്? എവിടെ നിന്ന് വരാം? അപ്പൊ രാജൻ ചേട്ടനാണ് എനിക്ക് ആടലോടകം കൊണ്ടു തന്നത്. ഞാനിവിടെ ഈ പരിസരത്ത് മൊത്തം അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. അവസാനം ഞാൻ ഫോൺ വിളിച്ച് പറഞ്ഞു, രാജേട്ടാ ഞാൻ ഷൂട്ട് ചെയ്തു, അപ്പൊ എനിക്കിത് ഉണ്ടാക്കണമെങ്കിൽ വേണം, എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഇന്ന സ്ഥലത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് പോയിട്ട് വേഗം കൊണ്ടു തന്നു. അപ്പൊ എന്തായാലും പിന്നെ ആടലോടകം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ഇത്രയും റിസ്ക് എടുത്തിട്ടുണ്ട്. ആടലോടകം കിട്ടി. നമുക്കിനി ഇതുകൊണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. അപ്പൊ നമ്മൾ ഇത്ര നേരം തേടി നടന്ന ഇല ഇതാണ്. ഈ ഇലയാണ് നമ്മൾ തേടി നടന്നത്. ആടലോടകം കിട്ടിയിട്ടുണ്ട്. നീളത്തിലുള്ള ഒരു ഇലയാണ്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിലും ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഈ ഒരു സമയത്ത് പുറത്തുനിന്നുള്ള മരുന്നുകൾ അധികം കുടിച്ച് ശരീരം കേടാക്കാതെ ഇതുപോലുള്ള ഒറ്റമൂലികൾ, നമുക്ക് പ്രകൃതിയിലുള്ള ഇതുപോലുള്ള ഔഷധ ചെടികൾ ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ അസുഖം മാറ്റാൻ പറ്റും. ഉണ്ടാക്കുന്നത് സിമ്പിളാണ്. ഇത് ഇടിച്ച് പിഴിഞ്ഞിട്ട് ഇതിന്റെ നീരെടുക്കുന്നു, അതിൽ കുറച്ച് തേന് ചേർക്കുന്നു, കഴിക്കുന്നു. ചതയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ചും കൂടി ഇല എടുക്കുന്നേ, ഇട്ട് കൊടുക്കരുത്. അപ്പൊ നമ്മള് ആടലോടകം ഇങ്ങനെ നന്നായിട്ട് ചതയ്ക്കണം. വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. വെള്ളം ചേർക്കാതെ നല്ലോണം ചതയ്ക്കണം. ചതച്ചിട്ട് അതിന്റെ നീര് എടുക്കണം. ഇപ്പൊ ചേച്ചി നല്ലോണം ഇടിക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഇതിന്റെ മണം അത്ര നല്ല മണമൊന്നുമല്ല കേട്ടോ. ഇതിന്റെ മണം കുറച്ച് ബുദ്ധിമുട്ടുള്ള മണം തന്നെയാണ്. പക്ഷെ കുടിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. ചേച്ചി കുറച്ച് നീരൊന്നും കിട്ടില്ലേ? കിട്ടും. മതി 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 മതി. അപ്പോൾ അധികം നീരൊന്നും കിട്ടില്ല, നമുക്ക് കുറച്ചെന്നെ കിട്ടുള്ളൂ. കണ്ടോ? അപ്പം നമുക്ക് ഒരു സ്പൂണ് പിന്നെ ആടലോടകത്തിൻ്റെ നീര് കിട്ടിയിട്ടുണ്ട്. അത് കുറേ ഇല എടുത്തു കേട്ടോ. ഒരു 10 ഇല എൻ്റെ മേലെ എടുത്തിട്ടാണ് ഇത്രയും നീര് കിട്ടിയത്. അപ്പോൾ ഒരു സ്പൂണ്. ഇത് കഫക്കെട്ട് മാറാനും വിട്ടുമാറാത്ത ചുമ മാറാനുമാണ് കേട്ടോ ഇത്. ഒരു സ്പൂണ് സമാസമം ആടലോടകത്തിൻ്റെ പിന്നെ ഇല ഇടിച്ച് പിഴിഞ്ഞ ചാറും തേനും സമാസമാണ് ഞാനിവിടെ കലക്കിയിരിക്കുന്നത്.
അപ്പം ഈ കഫം കെട്ടിക്കിടന്ന് അവസാനം അത് കറുപ്പ് നിറക്കായി അത്രയും ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് ഇത് പല വട്ടമായിട്ട് കുടിക്കുക. ഒരു വട്ടമല്ല, 3 വട്ടമല്ല, പല വട്ടമായിട്ട് ഇത് കുടിക്കുക. സാധാരണ ഉള്ള പിന്നെ കഫക്കെട്ടും ജലദോഷമൊക്കെ ആണെങ്കിൽ 3 നേരം ഇതുപോലെ കഴിക്കുക. ഓരോ സ്പൂണ് 3 നേരം കഴിക്കുക. അല്ലാത്തവർ പല തവണയായിട്ട് കഴിക്കുക. ഓക്കെ, അപ്പം നമുക്ക് കഴിച്ചു നോക്കാം. അപ്പം നമ്മൾ ആടലോടകത്തിൻ്റെ നീര് ഞാനിതാ 1 സ്പൂണ് കുടിക്കാം. ഓക്കെ, ഇതിന് പാർശ്വഫലങ്ങളൊന്നുമില്ല, പേടിക്കേണ്ട, ആർക്ക് വേണമെങ്കിൽ കുടിക്കാം, ഒരു സൈഡ് എഫക്ട്സും ഇല്ല. ഓക്കെ, ഇതൊരു ഇമ്മ്യൂണിറ്റി കൂട്ടാനും കൂടി നമുക്ക് വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. ഓക്കെ, സാധാരണ ആയുർവേദ മരുന്ന് കുടിക്കുന്ന പോലെയൊക്കെ തന്നെയുള്ളൂ. ഈ വേപ്പിൻ്റെ കയ്പൊന്നല്ല, വേറൊരു തരം കയ്പ്. പക്ഷെ വേപ്പ് കുടിക്കുമ്പോഴുള്ള അത്രയും ബുദ്ധിമുട്ടൊന്നുമില്ല, കാരണം സമാസമം തേന് ചേർത്തിട്ടുണ്ടല്ലോ. അപ്പം എല്ലാവരും ഇത് ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുന്നത് കുറച്ചൊന്ന് ഒഴിവാക്കിയിട്ട് ചെറിയ ചെറിയ കഫക്കെട്ടിനും ഒക്കെ ഇത് ഉപയോഗിക്കുക. ഇതാണ് വിട്ടുമാറാത്ത കഫയ്ക്കും ചുമയ്ക്കൊക്കെയാണ് ഇത്. പക്ഷെ ഞാൻ പറയാം, ചെറിയ ചെറിയ ഇത് വരുമ്പോൾ തന്നെ ഇത് അങ്ങോട്ട് കുടിക്കുക. ഇത് കുടിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അത് മാറിക്കോളും. ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾക്ക് ഈ കഫക്കെട്ട്, വിട്ടുമാറാത്ത കഫക്കെട്ടും ചുമയും മാറാനുള്ള ഈ ഒരു മരുന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ ബൈ.